ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് കുരുമുളക് കൃഷിയുടെ ഒരു അടിസ്ഥാനപരമായിട്ടുള്ള ഒരു കാര്യം നിങ്ങളുമായിട്ട് പങ്കുവെക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ഈ കുരുമുളക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നട്ടിട്ട് ഒരു വർഷവും 8 മാസമേ ആയിട്ടുള്ളൂ. ഈ സമയമാകുമ്പോൾ തന്നെ ഇതിനകത്തേക്ക് കുരുമുളക് ഉണ്ടായി തുടങ്ങി എന്നുള്ളതാണ് പ്രത്യേകത. അപ്പോൾ നമ്മൾ കുരുമുളക് കൃഷി ആരംഭിക്കുമ്പോൾ ഏറ്റവും അടിസ്ഥാനപരമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം നടീൽ വസ്തു തിരഞ്ഞെടുക്കലാണ് എന്നാണ് എനിക്കിപ്പം ബോധ്യപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഈ കുരുമുളക് വള്ളിയുടെ നടീൽ വസ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ അമ്മാവൻ്റെ പറമ്പിൽ പോയിട്ട് അവിടെ നല്ല വള്ളിയുടെ ചെന്തലകൾ ശേഖരിച്ചിട്ട് ആ ചെന്തലകൾ കട്ട് ചെയ്തിട്ട് നട്ടുകൊടുത്തതാണ്. കുരുമുളക് ചെടിയുടെ നടീൽ വസ്തു തയ്യാറാക്കുമ്പോൾ നമ്മൾ ചെന്തലകൾ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. ചെന്തലകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കുരുമുളക് വള്ളിയുടെ ചോട്ടിൽ നിന്ന് 30 സെൻറ്റിമീറ്റർ വരെ ഉയരത്തിനുള്ളിൽ വളരുന്ന ഇതുപോലെയുള്ള വള്ളികളാണ് ചെന്തലകൾ. അപ്പോൾ ഈ ചെന്തലകൾ നമ്മൾ ഈ മരത്തിൽ തന്നെ പടർത്തി കൊടുത്തു കഴിഞ്ഞാൽ ഇതിനകത്ത് കീറുതലകൾ വന്നിട്ട് ഇതിനകത്തും കുരുമുളക് ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഇതേപോലെയുള്ള ചെന്തലകൾ കട്ട് ചെയ്തെടുത്തിട്ട് അതുപോലെ നമുക്ക് നട്ടു കൊടുക്കാം. അല്ലെങ്കിൽ ഇതേപോലെയുള്ള ചെന്തലകൾ നമ്മൾ കൂടുകളിൽ വളർത്തി നഴ്സറി ആക്കിയിട്ട് അടുത്ത വർഷം എടുത്ത് നട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ല റിസൾട്ട് ഉണ്ടാവും. നടീൽ വസ്തു ചെന്തലകൾക്ക് പകരം തൂങ്ങുതലകളാണ് നട്ടതെങ്കിൽ നമുക്ക് ഈ സമയം കൊണ്ട് കുരുമുളക് ഉണ്ടായി തുടങ്ങില്ല. ഇത് കാഴ്ചയ്ക്ക് അത്രയൊരു ഹെൽത്തി ഗ്രോത്ത് ഒന്നുമല്ല, പക്ഷേങ്കിൽ കുരുമുളക് ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഈ കാണുന്നതൊക്കെ ഒരു വർഷം 7 മാസം പ്രായമാകുമ്പോഴേക്ക് നമുക്ക് തിരി വന്നു തുടങ്ങിയ കുരുമുളക് വള്ളിയാണ്. അപ്പോൾ ഇതിൽ ഞാൻ പറഞ്ഞല്ലോ കീറുതലകൾ വന്ന് ആ കീറുതലകളിൽ നിന്ന് പാർശ്വശാഖകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഈ ഒരു റെയിനി സീസൺ കഴിയുന്നതോടുകൂടി ഇത് നല്ലൊരു കുരുമുളക് വള്ളിയായിട്ട് മാറും. അപ്പോൾ സമാനമായി അതേ സമയത്ത് തന്നെയാണ് ഞാൻ ഈ വള്ളി നട്ടിരിക്കുന്നത്. ഈ വള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നഴ്സറിയിൽ നിന്ന് ഒരു കൂടിൽ തയ്യാറാക്കിയ ഒരു വള്ളി വാങ്ങിച്ചിട്ടാണ് ഇത് പ്ലാന്റ് ചെയ്തിരിക്കുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ ഇതൊരു 2020 ജനുവരിയിലായിരിക്കാം ഇതിൻ്റെ നഴ്സറി തയ്യാറാക്കിയിട്ടുണ്ടാവും. അങ്ങനെയാണെങ്കിൽ ഈ സമയമാകുമ്പോഴേക്ക് 2 വർഷമായി. 2 വർഷമായിട്ടും ഈ തൈയിൽ കുരുമുളക് ഉണ്ടാകുന്നതിൻ്റെ യാതൊരു ലക്ഷണവും ഇല്ല. അപ്പോൾ അതിനർത്ഥം ഇത് തയ്യാറാക്കിയിരിക്കുന്നത് ചെന്തലകൾ ഉപയോഗിച്ചിട്ടാവണമെന്നില്ല, ചെന്തലകൾ പ്ലാന്റ് ചെയ്യാൻ കിട്ടണമെന്നില്ല. അതുകൊണ്ടായിരിക്കാം ഇതിനകത്തുള്ള ഈ വലിയ തോട്ടത്തു നിന്നൊക്കെയുള്ള തൂങ്ങുതലകളുണ്ട്. തൂങ്ങുതലകൾ ശേഖരിച്ചാലും നല്ല തൈ ഉൽപ്പാദിപ്പിക്കാം, പക്ഷേ കായ്ഫലം പെട്ടെന്നുണ്ടാവില്ല. അപ്പോൾ ഇതേ രീതിയിൽ പ്ലാന്റ് ചെയ്ത വേറെയും തൈകളുണ്ട്. അപ്പോൾ ഈ കാണുന്നതും ഒരു നഴ്സറിയിൽ നിന്ന് കൂട് വാങ്ങിച്ചിട്ട് ഞാൻ നട്ടൊരു കുരുമുളക് വള്ളിയാണ്. ഇതിലും കായ്ഫലം ഉണ്ടാകുന്ന ലക്ഷണങ്ങളൊന്നുമില്ല, പക്ഷേ നല്ല ഹെൽത്തി ഗ്രോത്താണ്. ഗ്രോത്ത് കാണുമ്പോൾ നമുക്ക് വളരെ സന്തോഷം തോന്നും. കാരണം എന്ന് വെച്ചാൽ ഇഷ്ടംപോലെ ഇലകൾ ഉണ്ടാകുന്നുണ്ട്, വള്ളി ഇങ്ങനെ നേർന്നു വന്നു തുടങ്ങി, പക്ഷേ ഇതുവരെ ഒരു തിരി ഉണ്ടാകുന്ന ലക്ഷണമൊന്നുമില്ല. ഈ പ്രായം കൂടിയ കുരുമുളക് വള്ളിയുടെ മുകളിൽ നിന്നിങ്ങനെ വള്ളികൾ ഇങ്ങനെ തൂങ്ങി വരും. ഇതാണ് തൂങ്ങുതലകൾ എന്ന് പറയുന്നത്. ഈ വള്ളികൾ കാണാൻ നല്ല ആരോഗ്യമുള്ള വള്ളികളാണ്. അപ്പോൾ ഈ വള്ളികൾ ഉപയോഗിച്ചിട്ട് നമ്മൾ ചെറിയ തൈകൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് ഗ്രോത്ത് ഉണ്ടാകും, നല്ല ഉഷാറായിട്ട് ചെടികൾ വളരും, പക്ഷേങ്കിൽ അതിനകത്ത് കുരുമുളക് ഉണ്ടാവില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള വള്ളികൾ ഉപയോഗിച്ചിട്ട് നമ്മൾ ചെറിയ തൈകൾ അല്ലെങ്കിൽ നടീൽ വസ്തുക്കൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ അതൊരു 3-4 വർഷം കഴിഞ്ഞാലേ നമുക്ക് കുരുമുളക് ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് നമ്മളെ നടീൽ വസ്തു തയ്യാറാക്കുമ്പോൾ എന്തായാലും ചെന്തലകൾ തന്നെ നിങ്ങൾ കളക്ട് ചെയ്യണം. അല്ലെങ്കിൽ നഴ്സറിയിൽ നിന്ന് വാങ്ങിക്കുന്നുണ്ടെങ്കിൽ അത് ഉറപ്പ് വരുത്തണം ഇത് ചെന്തലകൾ ഉപയോഗിച്ചാണ് ഈ തൈ ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന്.